ജോ വാട്സ് പീപ്പിൾ വെൽക്കം ടു ചാനൽ എഫ് മുഹമ്മദ് തവകി വ്ലോഗ് സീരീസ്. യെസ് ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് നമ്മൾ എന്താ പറയുക, ഫേക്ക് പ്രോഡക്ട്സിനെ റിയാക്ട് ചെയ്യാൻ പോവാണ് അല്ലേ. എന്നെ വെട്ടമില്ല. ആ അപ്പോൾ ലൈറ്റിൻ്റെ പൊസിഷൻ മാറ്റേണ്ടി ഇരിക്കുന്നു കേസ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട് കേസ്. ഓക്കെ, ഇൻ്റർനാഷണൽ പ്രൊഡക്ട്സാണ്, അതിൻ്റെ ഫേക്ക് കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ അതിനിന്ന് റിയാക്ട് ചെയ്ത് ഒരു റോസ്റ്റ് ചെയ്ത് അങ്ങ് കൊടുത്തേക്കുന്നു. എന്നിട്ട് പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് അല്ല, ഇതെന്തുവാ, കോൾഗേറ്റ്. കോൾഗേറ്റ് അല്ലേ ഇത്? കോൾഗേറ്റ് ഇതിന്റെ ഫേക്ക്. ഇത് കോൾഗേറ്റ് അല്ല, കൂൾഗട്ടെ. നമ്മൾ കോൾഗേറ്റ് എന്നാ ഇന്നെ പറയരുത് ഗൈസ്, ഇന്ന് നമ്മള് കൂൾഗട്ടെ എന്നേ പറയാവുള്ളു. ഓക്കെ, ഇവിടെ എവിടെ എങ്കിലും ഞാൻ കാണിച്ചു തരാം അതിന്റെ ഒറിജിനൽ സാധനം. ഒറിജിനൽ അല്ല, ഫേക്ക് സാധനം. കൂൾഗട്ടെ എന്തൊക്കെ പേരല്ലേ. കൂൾഗട്ടെ ഇൻസ്പയർഡ് ഫ്രം എന്ത് ചെയ്യാൻ, ഈ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇറക്കിയാൽ എന്താ ചെയ്യാല്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ അകത്ത് ഈ കോൾഗേറ്റ് ടൂത്ത്പേസ്റ്റ് ആണ്, പക്ഷെ പേര് മാത്രമല്ലേ വ്യത്യാസമുള്ളു. അല്ല, വേറെ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് വ്യത്യാസം കാണും. ഫേക്ക് പ്രൊഡക്ഷന് പിന്നെ ആദ്യ ക്വാളിറ്റി തന്നെ എടുത്ത് പിന്നെ കോൾഗേറ്റ് കൊടുത്താൽ പോലെ. ഞാൻ വിചാരിച്ചു സെയിം പോലെ ആയിരിക്കും, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം കാണും. നീ നമ്മൾ അടുത്തത് നോക്കാൻ പോവാ, അടുത്ത നീ മിണ്ടരുത്, ഞാൻ എടുത്തോളാം. ഓക്കെ, അടുത്തത് നമ്മള് മിഠായി കേട്ടില്ലേ, അതില് കിറ്റ് കാറ്റ് അറിയാവാ. കിറ്റ് കാറ്റ് അതിന് നമ്മൾ അതിന് നമ്മൾ ഇനി കിറ്റ് കാറ്റ് എന്ന് പറയരുത് ഗൈസ്. ഓക്കെ, കിക്കർ എന്ന് പറയാവുള്ളു. അയ്യോ, നിക്കർ നമ്മളത് കിക്കർ എന്നേ പറയാവുള്ളു നമ്മൾ ഇനി. ഓക്കെ, സെയിം കവറിലൊക്കെ ഇറക്കിയിരിക്കുന്ന കിക്കർ ആണ് ഗൈസ്. ഞാൻ ഇത് ഇതിവിടെ പിക്ചർ കൊടുത്തേക്കാം ഗൈസ്. മേളിൽ കാണുന്നത് എന്തുവാണ്, കിറ്റ് കാറ്റ്. അടിയിൽ കാണുന്നത് ഡ്യൂപ്ലിക്കേറ്റ് കിക്കർ. ആ ഉണ്ട്, ഓൾ കാണും, ചൈനീസ് അല്ലേ, ചൈനീസിന്റെ പ്രൊഡക്ട്സ് ആണ് ഗൈസ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. അടുത്തത് അതിന്റെ തന്നെ വേറെ ഉണ്ട് ഗൈസ്, കിറ്റ് കാറ്റിന്റെ തന്നെ അവർ വേറെയും പറയുന്നുണ്ട്, കാറ്റ് കോറ്റ്. എന്തൊക്കെ പേര്, അത് സെയിം കവറ്, സെയിം അതിന്റെ എന്താണ് കിറ്റ്കാറ്റ്. പക്ഷെ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ന്യൂ കിറ്റ്കാറ്റ് കോറ്റ്, പിന്നെ ന്യൂ കിക്കർ. ആ ന്യൂ എന്ന് കൊടുത്തില്ല, കിക്കർ. ഇനിയിപ്പോ അതേപോലെ അതേപോലെ ആനിമേറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ, വലിയ ചളിയ, വലിയ ചളിയ ചിരിച്ചു കൊടുത്തായിരിക്കും. നമ്മുടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു മിഠായിയാണ് സ്നിക്കേഴ്സ്. ബട്ട് നമ്മൾ സ്നിക്കേഴ്സിന് അങ്ങനെ പറഞ്ഞുകൂടാ, അത് തെറ്റ്. സ്റ്റാൾക്കേഴ്സ്, സ്റ്റാൾക്കേഴ്സ് അല്ല, ടോക്കേഴ്സ്, ടോൾക്കേഴ്സ് അല്ല, സ്റ്റാൾക്കേഴ്സ്. സ്റ്റാൾക്കേഴ്സ് ഫസ്റ്റ് പറഞ്ഞു. ഓക്കെ, സ്റ്റാൾക്കേഴ്സ് എന്ന് നമ്മൾ സ്റ്റോൾക്കേഴ്സ്. ആ എന്തോ, എന്ത് കുന്തമായാലും, എന്ത് കുന്തമായാലും അത് ഇനി സ്നിക്കേഴ്സിൽ നമ്മൾ അങ്ങനെ പറയാവുള്ളൂ. എന്ത് വരുന്നത്, സ്റ്റാൾക്കേഴ്സ് അല്ലേ. വളരെ വളരെ വ്യത്യാസമായ പേരുകളാണ്, എനിക്ക് അടുത്തത് വെറൈറ്റി സാധനമുണ്ട്. ഓക്കെ, ബർഗർ കിങ് എന്ന് കേട്ടിട്ടുണ്ടാ, ബർഗർ കിങ്. ബ്രാൻഡിന്റെ പേരാണ്, ബർഗറിന്റെ ബ്രാൻഡിന്റെ ഒരു പേരാണ്. അപ്പൊ അതിനെ നമ്മൾ ഫേക്ക് ആയിട്ട് ഇവിടെ അതിന്റെ സെയിം ലോഗോ അടിച്ചിട്ട് ഇറക്കിയിരിക്കുവാണ്, ഹംഗിരി ജാക്കേഴ്സ്. നമ്മൾ ബർഗർ കിങ് എന്ന് പറയാൻ പാടില്ല, ഹംഗിരി ജാക്കേഴ്സ് എന്ന് പറയാവുള്ളു. ഓക്കെ, നെക്സ്റ്റ് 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 നമ്മൾ പ്യൂമ എന്ന് കേട്ടിട്ടുണ്ടോ, പ്യൂമ. നമ്മൾ പ്യൂമ കുറെ പേര് കേട്ടോ, ഷൂ ഉണ്ട്, എന്താണ്, ഡ്രസ് ഉണ്ട്, ട്രാക്ക് സ്യൂട്ട് ഉണ്ട്, സ്പോർട്സ് സ്പോർട്സ് ആണ്, സ്പോർട്സ് മെറ്റീരിയൽസ് ആണ് ഗൈസ്. അതൊക്കെ ഷൂ പ്യൂമാന്ന് മിക്കവരും കേട്ടിട്ടുണ്ടാകും, അറിയാവായിരിക്കും. അതിന്റെ ഫേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ് കോമ, പുലിനെ തിരിച്ചിട്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ കോമ എന്ന്, കോമ ഫ്യൂമ
ടൂണ പിക്ക പിക്കോ പിക്ക എന്തൊക്കെ ടൈപ്പ് പേരുകളാ ഗൈസ്. അടുത്ത നമുക്ക് നോക്കാം കോമ തന്നെ. ആ പിന്നെ ടൂണ ഓക്കെ. പിന്നെ ഉണ്ട് നമ്മളെ നമ്മളിവിടെ ചീച്ചോസ് അല്ലേ, ടീറ്റോ എന്താണ് നാച്ചോസ് ചീറ്റോസ് എന്നൊക്കെ പറയും. എനിക്കൊന്ന് ഡോർട്ടോസിനെ ആണെന്ന് തോന്നുന്നു, ഡോർട്ടോസിന്റെ ഡിറ്റോസ് ആണ് ഗൈസ് ഫേക്ക്. എന്തൊക്കെയാണ് അല്ലേ. അടുത്തത് ആ പിന്നെ മറ്റേ കിറ്റ് കാറ്റ് കോറ്റ്, പിന്നെ ഓറിയോന്റെ ക്രീമി പിംസ് എന്തുവാന്ന് അറിയത്തില്ല, അതായത് ബുക്കാണ്. ഓക്കെ നമുക്ക് തന്നെ അടുത്ത ഫേക്ക് നോക്കാം. നമ്മുടെ ലേസ് എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്, പക്ഷേ ലേസ് എന്നാണ് എല്ലായിടത്തും പറയുന്നത്. നമ്മള് ലേസ് എന്ന് പറയാൻ പാടില്ല, നമ്മള് ലെഗ്സ് എന്ന് പറയാം. ഓക്കെ ലെഗ്സ് എന്ന് നമ്മൾ പറയാം, ചിലപ്പോ കാലുകളായിരിക്കും ഗൈസ്, പറയാൻ പറ്റത്തില്ല, ഫേക്ക് അല്ലേ. ലെഗ്സ് എന്ന് എന്ത് ചെയ്യാനാ നോക്കണേ, എന്താ എന്തൊക്കെയാണ്. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാകും നൈക്കെന്ന്, ഓക്കെ അതിനി നൈക്കെന്ന് നമ്മൾ പറയാൻ പാടില്ല, ഫേക്ക് എന്നേ പറയുന്നത്. ഓൾറെഡി ഇതൊരു ഫേക്ക് ആണ്, എന്നിട്ട് അതിനെ അതിനെ ഫേക്ക് ആക്കിയിരിക്കുന്ന വന്മാരും ഉണ്ട്. പിന്നെ മൈക്ക് ഡയോ ഡിയോറ അങ്ങനെ എന്താ പറഞ്ഞ, ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇടുവാ ഷൂവും ബാഗൊക്കെ. എനിക്ക് ഡൗട്ട് ഫേക്ക് മേടിച്ചിട്ട്. അയ്യോ നമ്മൾ പിന്നെ കുറെ കേട്ടിട്ടുണ്ടാവും അഡിഡാസ്, ഓക്കെ അതിന് കുറെ പേരുകളുണ്ട്. ഇപ്പൊ ഇവര് പറഞ്ഞിരിക്കുന്ന അഡഡാസ്, പക്ഷെ ഒറിജിനൽ അല്ല ഒറിജിനൽ പല തോട്ടില് വലിച്ചെറിയില്ല. നീ ഇവിടെ നിന്ന് ഓടിക്കും, അതാണ് എനിക്ക് നല്ലത്. ഞാൻ പലരും വിളിച്ചു പറയും സീരിയസ്ലി. ഓക്കെ ഗൈസ് അഡിഡാസ് ഒറിജിനൽ അല്ല അബിബാസ് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് അഡിഡാസ്. മിന്നൽ മുരളി കണ്ടിട്ട് ഏതോ ഒരു ഉണക്കാച്ചി ഡയലോഗ് അത് പോലും സെൻസ് ചെയ്യാൻ പറ്റാത്തവളാണ് ഗൈസ് ഇവൾ. അപ്പം അഡിഡാസ് ആണ് ഒറിജിനൽ. ഓക്കെ ആ എന്തായാലും ആയിക്കോട്ടെ സെറ്റ് അഡിഡാസ് ഒറിജിനൽ. ഇവിടെ സത്യമായിട്ടും ചവിട്ടിക്കൂട്ടു അന്നേ അബി ഞാൻ മണ്ടനായി പോകും ഗൈസ്. അഡിഡാസ് ഒറിജിനൽ ഇപ്പം ഇവരെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കിയിരിക്കുന്നുണ്ട് അഡഡാസ്. എനിക്ക് ഇഷ്ടപ്പെട്ട് അഡഡാസ് എന്ന് വേണേ വായിക്കാൻ ഗൈസ്. ഓക്കെ അഡഡഡാസ് ഇല്ല ഒരു ഡി ഇല്ല രണ്ട് ഡി ഉള്ളു, അപ്പം അഡഡാസ് എന്ന് വായിച്ചാൽ മതി. പിന്നെ പിന്നെ ഉണ്ട് ഗൈസ് പിന്നെ ഞാൻ കാണിച്ചുതരാം അഡഡാസിന്റെ നമ്മള് ഓറിയോ ബിസ്ക്കറ്റ് ഇല്ലേ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വരെ ഉണ്ട് ഗൈസ്. ബോറിയോ എന്ത് ചെയ്യാനല്ലേ. പിന്നെ മറ്റേ സ്നിക്കേഴ്സിന്റെ കണ്ടായിരുന്നു, വേറൊരെണ്ണുണ്ട് സ്നിപ്പേഴ്സ് എന്ന് പറഞ്ഞു കിടപ്പുണ്ട്. സ്നിപ്പേഴ്സ് എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. പിന്നെ സ്റ്റോക്കേഴ്സും സ്നിപ്പേഴ്സും ഇനിയുണ്ട് ഇനിയുണ്ട് ഇനി കുറെ ഇതുണ്ട് ഗൈസ്. ടോബ്ലറോൺ ടോബ്ലറോണിന്റെ ആ ടോബ്ലറോൺ മിഠായി നിങ്ങൾക്ക് അറിയാവായിരിക്കും ഗൈസ്. അതിന്റെ ഫേക്ക് ടംബോറോൺ ടംബോറോനോ ടംബോറിൻ ടംബോറിൻ ഗൈസ് അതെ തന്നെ ടംബോറിൻ ടോബ്ലറോൺ ടംബോറിൻ. എന്ത് ചെയ്യാനാ നോക്കണ, ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇറക്കും ഗൈസ്. അങ്ങനെ ഉണ്ടായിരുന്നു ചിലപ്പോ എനിക്കറിയത്തില്ല. ഡയറി മിൽക്കിന്റെ ഒറിജിനൽ ഗാലക്സി അല്ലേ അല്ലെന്ന് തോന്നുന്നു, ഡാർക്ക് ചോക്ലേറ്റ് ബാർസ് അത് വേറെ ഗാലക്സി അല്ലേ ഇത്. ഗാലക്സി ഗാലക്സിന്റെ ഫേക്ക് ഡബ്. എന്ത് ചെയ്യാനാ നോക്കണേ, കുറെ ഫേക്ക് അങ്ങനെ കുറെ ഫേക്ക് ബ്രാൻഡ്സ് ഉണ്ട് ഗൈസ്. ഓക്കെ
എമ്മാൻ്റെ ഒക്കെ കറക്റ്റ്, ബാക്കി എല്ലാമൊക്കെ കറക്റ്റാണെന്നാണ് തോന്നുന്നത്. സ്നിക്കേഴ്സിന്റെ പൊളിച്ച്, പിന്നെ നമ്മുടെ ടൈഡ് ഇല്ലേ, ടൈഡ് എന്റെ ഫേക്ക് ഉണ്ട്. ടൈഡിന്റെ എന്തോ ഫേക്ക് ബ്രാൻഡ് ഉണ്ടെന്ന് ഇങ്ങനെ ഞാൻ കേട്ടായിരുന്നു. ടൈഡിന്റെ ഫേക്ക് ഫേക്ക് എങ്ങനെ ഇരിക്കും? ടൈഡിന്റെ ഫേക്ക് ഹൈയർ ടിങ്സ് അങ്ങനെ കൊറേ ഉണ്ട് ഗൈസ്. ടിങ്സ് ആ ടൈഡിന്റെ ഒരു ഫേക്ക് ആണ് ടിങ്സ്. ഓക്കെ, TIHIHZ ഓക്കെ, ടിക്സ് എല്ലാം ഗൂഗിളിൽ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, കണ്ട എന്ത് ചെയ്യാനാ ടൈഡ്. അയ്യോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അത് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് എടുത്ത് പ്രത്യേകം വെച്ചിട്ടുണ്ടായിരുന്നു. KFC ന്റെ ഫേക്ക് ഇപ്പൊ ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞുതരാം. KFC ന്റെ ഫേക്ക് ഗൈസ്, അതും ആ മോഡല്, എന്താണ് ലോഗോ. അപ്പൂപ്പന്റെ വ്യത്യാസമുണ്ട്, പക്ഷെ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് കറക്റ്റ്. ഒരു ചേഞ്ച് പോലും ഇല്ലാതെ ആ ടൈറ്റിലും എടുത്തിട്ട് പറഞ്ഞിരിക്കുക ഗൈസ്, OFC. എന്ത് ചെയ്യാനാ, KFC ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ, കേട്ട് കാണും ഗൈസ്, കേട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും. പിന്നെ അവിടെ എന്തായാലും വിളിച്ചിട്ട്, എന്നിട്ട് അവൻ ചിരിച്ചോണ്ടിരിക്കുന്നു. പിന്നെ എന്ത് വിളിക്കണം, ഇവനൊക്കെ എന്ത് വിളിക്കണം, അപ്പൂപ്പനെ വിളിപ്പിക്കണ്ടേ എന്നെ കൊണ്ട്. നീ ഓടി അതൊന്നും എനിക്കറിയില്ല, ഐ ഡോണ്ട് നോ. ഓക്കെ, സോ ഗൈസ്, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം, ബൈ. എവിടെ പോണ്, എവിടെ പോണ്, ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെ കാണിച്ചിട്ട് വേണം. അപ്പൊ ലൈക്ക് അടിക്കേസ്, ഓക്കെ, ഇവിടെ ഞാൻ ഇന്ന് കൊല്ലും. നീ അല്ല ഞാനോ.